കൊറോണയുടെ മരുന്നായി ഒരു വാക്സിനേഷൻ ഇവിടെ പുറത്തിറക്കിയിട്ട്. എന്തിനാണ് പിന്നെ ലോകം വീണ്ടും ആശങ്കപ്പെടുന്നത്? നോർമലി ഒരു വാക്സിനേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ശരീരത്തിൽ അത് എന്താണ് ചെയ്യുന്നത്, ഒരു വാക്സിനേഷനിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് വരിക? ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ലോകത്തെ വളരെയധികം സന്തോഷിപ്പിക്കേണ്ട, സമാധാനിപ്പിക്കേണ്ട ഒരു വാർത്ത റഷ്യയിൽ നിന്ന് വരികയുണ്ടായി. കൊറോണയ്ക്കെതിരെയുള്ള കൊറോണയുടെ മരുന്നായി ഒരു ആൻറ്റി വാക്സിനേഷൻ കണ്ടുപിടിച്ചു. വ്ളാഡിമിർ പുടിൻ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്ത് അവർ പ്രഖ്യാപിച്ച വസ്തുതയാണ്, ഒരിക്കലും സന്ദേഹിക്കേണ്ട ആവശ്യമില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ പുടിൻ പറയുകയുണ്ടായി, എൻ്റെ മകളിൽ ഞാനത് പരീക്ഷിച്ചു. ഒന്നാമത്തെ ദിവസം അവൾക്ക് ടെമ്പറേച്ചർ 38 ഡിഗ്രി വരെ കൂടുകയും അത് ചെറിയ മരുന്ന് കൊടുത്ത് കൺട്രോൾ ചെയ്യുകയും രണ്ടാമത്തെ സ്റ്റെപ്പിലും അവൾക്ക് ടെമ്പറേച്ചർ കൂടുകയും അത് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു വരികയും സാധാരണ നോർമലാവുകയും ചെയ്തു. അപ്പോൾ ഒരു ഭരണാധികാരി തൻ്റെ മകളിൽ തന്നെ പരീക്ഷിച്ച് ഉറപ്പ് വരുത്തി സന്ദേഹമില്ലാതെ പ്രഖ്യാപിക്കുന്നതാണ് എന്ന രീതിയിലാണ് പുടിൻ പറഞ്ഞത്. റഷ്യ കണ്ടുപിടിച്ച ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ആയിരുന്നു സ്പുട്നിക് എന്ന് പറയുന്നത്. അതിൻ്റെ നാമധേയത്തിലാണ് ഈ മരുന്നും റഷ്യ പുറത്തിറക്കിയിരിക്കുന്നത്. ആദ്യം നോർമലി ഒരു വാക്സിനേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ശരീരത്തിൽ അതെന്താണ് ചെയ്യുന്നത്, നമ്മുടെ ശരീരത്തിലേക്ക് വാക്സിനേഷൻ വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ചില പട്ടാളക്കാരുണ്ട്, അതായത് ആൻറ്റി വൈറസുകൾ. എന്തെങ്കിലും വൈറസുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ അതിനെ പ്രതിരോധിക്കുകയും നമ്മുടെ ശരീരത്തിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നത് അവരാണ്. ഈ ആൻറ്റി വൈറസുകൾ ചിലപ്പോൾ വരുന്ന വൈറസിന് ശക്തി കൂടുതലായാൽ ആ വൈറസിൻ്റെ മുമ്പിൽ തോറ്റുപോവുകയും ശരീരത്തെ പുതിയ വൈറസ് കീഴടക്കുകയും രോഗിയാക്കുകയും ചെയ്യും. എന്നാൽ ആ വൈറസിന് മുമ്പിൽ തോറ്റുപോകാതിരിക്കാൻ ശരീരത്തിലുള്ള വൈറസിനെ ഒന്നുകൂടെ ആക്റ്റീവാക്കി, ഒന്നുകൂടെ എനർജറ്റിക്കാക്കി നിലനിർത്തുകയാണ് വാക്സിനേഷൻ്റെ ജോലി. അതെന്താണെന്ന് വെച്ചാൽ, വാക്സിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് തരുന്നത് ഒരു വൈറസാണ്, ഒരു ഡെഡ് വൈറസ്, അതായത് മരിച്ച വൈറസ്, അല്ലെങ്കിൽ പകുതി ജീവനായ ഒരു വൈറസ്, ഒരിക്കലും ആക്റ്റീവ് അല്ലാത്ത ഒരു വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശരീരം അതിനോട് റിയാക്ട് ചെയ്യുന്നത്, എന്തോ ഒരു വൈറസ്, എന്തോ ഒരു ശത്രു നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നുണ്ട് എന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിലുള്ള ആൻറ്റി വൈറസുകൾ റിയാക്ട് ചെയ്യുകയും ആൻറ്റി വൈറസുകളെല്ലാം വളരെയധികം ശക്തമായി എനർജറ്റിക്കായി ആക്റ്റീവായി നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒറിജിനൽ വൈറസ് വന്നാലും ശരി, നമ്മുടെ ശരീരത്തിലേക്ക് കടക്കാനോ നമ്മുടെ ശരീരത്തെ കീഴടക്കാനോ അവർക്ക് സാധിക്കുകയില്ല. ഇതാണ് വാക്സിനേഷൻ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. നമുക്കറിയാം ഈ കൊറോണ എന്ന് പറയുന്നത് വലിയൊരു മഹാമാരിയാണ്. ഇന്നലെ ഒരൊറ്റ ദിവസം മാത്രം നമ്മുടെ കൊച്ചു കേരളത്തിൽ 1417 രോഗികളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടവർ. മൊത്തത്തിൽ 12,800 രോഗികൾ ഇന്ന് ഈ കൊച്ചു കേരളത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ദിവസത്തിനുള്ളിൽ ഇത്രയധികം രോഗികളെ സമ്മാനിച്ച ഒരു വലിയ മഹാമാരിയാണ് കൊറോണ എന്ന് പറയുന്നത്. അതിനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് വലിയ ഒരു ദൗത്യവുമാണ്. എല്ലാ ആരോഗ്യ സംഘടനകളും എല്ലാ രാജ്യങ്ങളും കൊറോണയ്ക്കെതിരെ പൊരുതാൻ വേണ്ടി എന്ത് വാക്സിനാണ്, എന്ത് മരുന്നാണ് കണ്ടുപിടിക്കുക എന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഫസ്റ്റ് വാക്സിനായി റഷ്യ ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നല്ല ഒരു ആൻറ്റി വൈറസ്, അതായത് ഒരു വാക്സിനേഷൻ ഇവിടെ പുറത്തിറക്കിയിട്ട് എന്തിനാണ് പിന്നെ ലോകം വീണ്ടും ആശങ്കപ്പെടുന്നത്, വീണ്ടും ഭയപ്പെടുന്നത് എന്നതാണ് അടുത്തതായി നമുക്ക് നോക്കേണ്ടത്. കാരണം ഇത് വാക്സിനേഷനാണ്. ഒരു വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ 3 ട്രയലുകൾ കഴിയാനുണ്ട്. 3 ട്രയലുകൾ എന്ന് വെക്കുമ്പോൾ ആദ്യമായി ഒരു ട്രയൽ കുറച്ച് ആളുകളിൽ പരീക്ഷിക്കും, എന്നിട്ട് സെക്കൻഡ് ട്രയൽ 2-3 മാസത്തിന് ശേഷം ഈ ആളുകളെ പരീക്ഷിച്ച് നിരീക്ഷിച്ച് കുഴപ്പമില്ല എന്ന് കണ്ടതിന് ശേഷമാണ് നടത്തുന്നത്. അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷമാണ് 3-ാമത്തെ ഒരു ട്രയൽ 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും നടത്തുന്നത്. ഇങ്ങനെ 3 ട്രയലുകൾ കഴിഞ്ഞാണ് പബ്ലിക്കിലേക്ക് ഈ മരുന്ന് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യ കൊണ്ടുവന്നിരിക്കുന്ന മരുന്ന് അങ്ങനെ 3 ട്രയലുകൾ കഴിഞ്ഞിട്ടില്ല. 1-ാമത്തെ ട്രയൽ അവരുടെ പട്ടാളക്കാരിൽ റഷ്യ പരീക്ഷിക്കുകയുണ്ടായി, 75 ആളുകൾ. 2-ാമതും അതുപോലെ തന്നെ 75-ോ 76-ോ ആളുകളിലാണ് പരീക്ഷിച്ചത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, റഷ്യ പരീക്ഷിച്ചിരിക്കുന്നത് റഷ്യയുടെ മിലിറ്ററിയിലാണ്. ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായ മിലിറ്ററി പേഷ്യൻസിന് മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഗവൺമെൻറ്റിനെതിരെ അവർ പറയുകയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീമെറിറ്റ്സ് ജനങ്ങൾ ഒരിക്കലും അറിയുകയില്ല. ഒരു എന്ത് തന്നെ ഡിഫക്റ്റുകൾ ഉണ്ടായാലും ഡിമെറിറ്റ്സ് ഉണ്ടായാലും ഗവൺമെൻറ്റിനെതിരെ ശബ്ദിച്ചു എന്ന പേര് വരണ്ട എന്ന് കരുതി സർക്കാർ ഉദ്യോഗസ്ഥർ അത് മിണ്ടാതിരിക്കും. അതുകൊണ്ട് തന്നെ പബ്ലിക്കിൽ ഇത് ഒരിക്കൽ പോലും
റിസർച്ച് നടത്തപ്പെട്ടിട്ടില്ല, പബ്ലിക്കിൽ ഇത് പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. റഷ്യ പറയുന്നത് മൂന്നാമത്തെ ട്രയൽ പബ്ലിക്കിലേക്ക് നടത്തുമെന്നാണ്. സാധാരണ വാക്സിനേഷൻ മൂന്ന് ട്രയലും കഴിഞ്ഞിട്ടാണ് പബ്ലിക്കിലേക്ക് വരാറുള്ളത്. മാത്രവുമല്ല, ഈ വാക്സിനേഷൻ്റെ ഫസ്റ്റ് ട്രയൽ നടക്കുന്നത് ജൂൺ 13-നാണ്, രണ്ടാം ട്രയൽ നടക്കുന്നത് ജൂലൈ 13-നും. അതിനിടയിൽ വെറും ഒരു മാസം മാത്രമാണ് ഇടവേളയുണ്ടായത്. അതുതന്നെ രണ്ടാമത്തെ വാക്സിനേഷൻ ജൂലൈ 13 മുതൽ ഓഗസ്റ്റ് 7 വരെ, അത് ഒരു മാസം പോലും ഇടവേള ഇല്ല എന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വരുന്ന ഇത്ര എടുത്തു ചാടി ചെയ്യുന്ന ഒരു വാക്സിനേഷനിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് വരിക, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ വരാനിരിക്കുന്നത് എന്നതാണ് ലോകത്തിൻ്റെ ആശങ്ക. മാത്രവുമല്ല, ഒരു വാക്സിനേഷൻ വരുമ്പോൾ അതിന് പല ലിമിറ്റേഷൻസുമുണ്ട്. ഇത്ര വയസ്സിന് മുകളിൽ നൽകാൻ പാടില്ല, ഇത്ര വയസ്സിന് താഴേക്ക് നൽകാൻ പാടില്ല, അതുപോലെ തന്നെ ഗർഭിണികൾക്ക് നൽകാൻ പാടില്ല, ഗർഭിണികളാണെങ്കിൽ തന്നെ ഇങ്ങനെ ഉള്ളവർക്ക് നൽകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പല ലിമിറ്റേഷൻസും പറയാറുണ്ട്. ഈ വാക്സിനേഷനിൽ അങ്ങനെ ഒരു റിസർച്ചും നടന്നിട്ടില്ല, അങ്ങനെ ഒരു പഠനവും പുറത്തു വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകളാണ് ലോകാരോഗ്യ സംഘടനയെയും മറ്റു സംഘടനകളെയും ഈ വസ്തുതയിൽ ആശങ്കാകുലരാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും വരും നിമിഷങ്ങൾ വലിയ ആശങ്കകളുള്ള ദിവസങ്ങളാണ്. റഷ്യ പറയുന്നത് ജനുവരി 1 മുതൽ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ വിതരണം തുടങ്ങുമെന്നാണ്. എന്നാൽ നമ്മുടെ സമീപനം, ഇന്ത്യയുടെ സമീപനം എന്താണ്? നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി, നാം ഒരു സമിതി ഉണ്ടാക്കി അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് റിസർച്ച് നടത്തി ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിച്ച് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കുമെന്നാണ്. സ്വാഗതാർഹമാണ് ആ തീരുമാനം. നമ്മുടെ ലോകത്ത് നിന്ന് ഈ കൊറോണയെ തുരത്താൻ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം. നമുക്കാവുന്നത് നമുക്ക് ചെയ്യാം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.